ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഉഷാകുമാരി. ചാറ്റ് വിത്ത് ന്യൂട്രീഷൻസിൻ്റെ ഫസ്റ്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ബാലൻസ്ഡ് ഡയറ്റിനെ കുറിച്ചാണ്. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് വെച്ചാൽ സമീകൃത ആഹാരം. പലതരത്തിലുള്ള ഫുഡ് ഗ്രൂപ്പ്സിൽ നിന്ന് നമുക്ക് ഊർജം പ്രദാനം ചെയ്യുന്നതും മാംസ്യം തരുന്നതും ശരീര നിർമ്മാണത്തിനും ശരീര സംരക്ഷണത്തിനും പഴങ്ങളും പച്ചക്കറികളും അങ്ങനെ പല പല ഫുഡ് ഗ്രൂപ്പിൽ നിന്ന് ശരിയായ അളവിലും അനുപാതത്തിലും നമ്മൾ ഓരോ നേരവും കഴിക്കുന്ന ഫുഡിൽ സമീകൃതമായി ഈ പറഞ്ഞ 3 ഗ്രൂപ്പിൽ നിന്നുമുള്ള ഫുഡ് സ്റ്റെപ്സ് ക്രമീകരിച്ച് ആണ് നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് തയ്യാറാക്കുന്നത്. നമ്മൾ ഓരോ നേരവും കഴിക്കുന്ന ആഹാരം ബാലൻസ്ഡ് ആണോ എന്നൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതിലൊരു ഫുഡ് പിരമിഡ് കാണിച്ചിട്ടുണ്ട്. ഈ ഫുഡ് പിരമിഡിലെ ഏറ്റവും താഴത്തെ ഭാഗം നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കേണ്ടതാണ് സീരിയൽസ്. നമ്മൾ അങ്ങനെ തന്നെയാണ് കഴിക്കുന്നതും. അതായത് ധാന്യങ്ങളിൽ അരി, ഗോതമ്പ്, റവ, അല്ലെങ്കിൽ ചോളം, അങ്ങനെയുള്ള എല്ലാ ധാന്യങ്ങളും വരും. അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റാണ്, അല്ലെങ്കിൽ ഊർജ്ജമാണ്. അതിൽ കുറച്ച് കഴിക്കേണ്ടത്, ഏകദേശം 35% കഴിക്കേണ്ടത് പഴങ്ങളും പച്ചക്കറികളുമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ശരീര സംരക്ഷണത്തിനുള്ള വിറ്റമിൻസും മിനറൽസും എല്ലാം കിട്ടും. അതിൽ കുറച്ച് കഴിക്കേണ്ടത് 20% നമ്മുടെ ഫുഡിൽ നമ്മൾ പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യം, അത് നമുക്ക് കിട്ടുന്നത് പിന്നെ ഇറച്ചി, മീൻ, മുട്ട, പയറുവർഗ്ഗങ്ങൾ ഇതിൽ നിന്നൊക്കെയാണ്. ഏറ്റവും മേളിലൊരു 5% വേണ്ടത് എണ്ണയും എണ്ണവർഗ്ഗങ്ങളുമാണ്. അതായത് അതിൻ്റെ കുറച്ചേ ആവശ്യമേ ഉള്ളൂ, 5% ആവശ്യം എണ്ണയുടെ ഉള്ളു. അപ്പം നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്ന ആഹാരം ഈ ഗ്രൂപ്പിൽ നിന്നെല്ലാം ആവശ്യത്തിനെടുത്ത് സമീകൃതമാണോ, അതോ ഇഷ്ടമുള്ള ഭക്ഷണം മാത്രം കൂടുതലെടുത്ത് ഇഷ്ടമില്ലാത്തത് കുറച്ച് മാത്രം എടുക്കുകയാണോ, അതല്ല ഒരു ഹെൽത്തി ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ കണ്ടൻറ്റ് നോക്കാം. അതായത് നമ്മൾ കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിലും ന്യൂട്രിയൻസ് ഉണ്ട്. ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ പോഷകങ്ങൾ. അപ്പോൾ അത് പലതരത്തിലുള്ള പോഷകങ്ങളാണല്ലോ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിന് ഊർജ്ജം തരുന്നതും നമുക്ക് എല്ലാ ജോലി ചെയ്യുന്നതിനും ഉള്ള എനർജിയും അല്ല, പിന്നെ നമുക്ക് ശരീരത്തിൻ്റെ നിർമ്മാണത്തിനും ശരീര കോശങ്ങൾ പുനർനിർമ്മിക്കുന്നതിനും പിന്നെ നമ്മുടെ മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ നമ്മുടെ ശരീരം സംരക്ഷിക്കുന്ന, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമുക്ക് ഈ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ പോഷകങ്ങളാണ്. അപ്പോൾ പോഷകങ്ങൾ തന്നെ പ്രധാനമായിട്ട് 2 തരത്തിലുണ്ട്. കൂടുതൽ വേണ്ടതുണ്ട്, കുറച്ച് വേണ്ടതുണ്ട്. കൂടുതൽ വേണ്ട പോഷകങ്ങളെ നമ്മൾ മാക്രോ ന്യൂട്രിയൻസ് എന്നും കുറച്ച് വേണ്ട പോഷകങ്ങളെ മൈക്രോ ന്യൂട്രിയൻസ് എന്നും പറയും. അപ്പോൾ മാക്രോ ന്യൂട്രിയൻസ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ട് നമ്മൾ കൂടുതൽ വേണ്ട ന്യൂട്രിയൻസ് വരുന്ന ആദ്യത്തേതാണ് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ നമുക്ക് ധാന്യങ്ങളെന്ന് പറയും. രണ്ടാമത്തെ പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യം. മൂന്നാമത്തെ ഫാറ്റ്സ്, കൊഴുപ്പ്. ഇതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് വെള്ളവും. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് വരുന്നതാണ് വിറ്റാമിൻസും മിനറൽസും. അത് നമുക്ക് പഴങ്ങളിൽ നിന്നും പച്ചക്കറിയിൽ നിന്നും ഒക്കെ കിട്ടും. അപ്പോൾ ആദ്യത്തെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യങ്ങൾ തന്നെ നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ ഊർജം, നമുക്ക് ജോലി ചെയ്യുന്നതിനും ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം പ്രവർത്തിക്കുന്നതിനും എല്ലാത്തിനും നമുക്ക് ഊർജ്ജം ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്നത് കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പം ഇത് തന്നെ 2 തരമുണ്ട്. സിമ്പിൾ കോംപ്ലക്സ് എന്ന് 2 തരമുണ്ട്. അപ്പം നമ്മുടെ ഡയറ്റിൽ നമ്മളെപ്പോഴുും ഉൾപ്പെടുത്തുമ്പം ഒരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റാണ് നമുക്ക് ഏറ്റവും നല്ലത്. ഇപ്പോൾ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് നമുക്കൊരു എമർജൻസി, തീരെ വയ്യാതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഗ്ലൂക്കോസ് തരികയും അല്ലെ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് അങ്ങനത്തെ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് വേണ്ട സമയത്ത് നമ്മൾ കൂടുതലും പ്രധാനമായിട്ടും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് കോംപ്ലക്സ് ആയിട്ടുള്ള, അതായത് അരി, ഗോതമ്പ്, ഓട്സ്, തവിടോട് കൂടിയ ധാന്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ കൂടുതലും ഉൾപ്പെടുത്തേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മളതിന് വിഘടിച്ച് ഷുഗർ ആവാൻ സമയമെടുക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ഷുഗർ ലെവൽ അങ്ങ് പെട്ടെന്ന് ഷൂട്ട് ചെയ്യത്തില്ല, വളരെ പതുക്കെ ആവശ്യമുള്ള രീതിയിൽ പോകുന്നുള്ളൂ. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഫുഡ് നമ്മൾ സെലക്ട് ചെയ്യുമ്പം ഇത്തരം കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ ധാന്യങ്ങൾ സെലക്ട് ചെയ്യണം നമ്മുടെ ഫുഡിൽ. രണ്ടാമത്തത് പ്രോട്ടീൻസ് അല്ലെങ്കിൽ മാംസ്യമാണ്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും നമ്മുടെ ശരീരത്തിൻ്റെ പുതിയ കോശങ്ങൾ വരാനും വളരുന്ന കുട്ടികൾക്കാണെങ്കിൽ വളർച്ചയ്ക്കും എല്ലാം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതാണ് പ്രോട്ടീൻ.
അപ്പം നമുക്ക് ശരീര നിർമ്മാണമാണ് ഈ പ്രോട്ടീൻ്റെ ജോലി എന്ന് പറയുന്നത്. അത് നമ്മുടെ പ്രായവും നമ്മുടെ സെക്സും ഒക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും ഓരോരുത്തർക്കും. അപ്പോൾ ഏകദേശം ഒരു ഗ്രാം പെർ കിലോഗ്രാം ഓഫ് ദ ബോഡി വെയിറ്റ്, നമ്മുടെ ബോഡിക്ക് എത്ര 50 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 50 ഗ്രാം പ്രോട്ടീൻ എങ്കിലും കഴിച്ചിരിക്കണം. പിന്നെ കുട്ടികൾക്ക് കുറച്ച് കൂടുതൽ വേണം. അതുപോലെ പ്രഗ്നൻസി, ലാക്ടേറ്റിംഗ് ആ സമയത്തൊക്കെ കുറച്ചധികം വേണ്ടി വരും. പിന്നെ പ്രധാന ഉറവിടമെന്ന് പറഞ്ഞാൽ നല്ല സോഴ്സ്, നല്ല പ്രോട്ടീൻ നമുക്ക് കിട്ടുന്നത് എപ്പോഴും ഇറച്ചി, മീൻ, മുട്ട ഇതിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത്. ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണ്, സസ്യബുക്കുകളാണെങ്കിൽ നമുക്ക് പയറുവർഗ്ഗങ്ങളായ സോയാബീന്, കടല, ഉഴുന്ന്, ചെറുപയർ, തോരപ്പരിപ്പ്, അങ്ങനത്തെ മുതിര, അങ്ങനെ എല്ലാ പയറുവർഗ്ഗങ്ങളിൽ നിന്നും നമുക്ക് കിട്ടും. കൂടാതെ പാലുൽപ്പന്നങ്ങൾ, ഇതിൽ നിന്നെല്ലാം നമുക്ക് വളർച്ചയ്ക്ക് ആവശ്യമായതും ശരീരകോശങ്ങൾ നിർമ്മാണത്തിന് ആവശ്യമായതുമായ പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യം നമുക്ക് ആവശ്യത്തിന് കിട്ടും. അടുത്ത ഫാക്ടറാണ് ഫാറ്റ്സ് അല്ലെങ്കിൽ കൊഴുപ്പ്. അപ്പോൾ കൊഴുപ്പ് നമുക്ക് ശരീരത്തിന് ആവശ്യമുണ്ടെങ്കിലും ഒരുപാട് ആവശ്യമില്ല. നമ്മുടെ ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിനും നമ്മുടെ സ്കെൽറ്റൽ സിസ്റ്റവും നമ്മുടെ ഞരമ്പുകളും ഒക്കെ സംരക്ഷിക്കുന്നതിന് നമുക്ക് തണുപ്പിൽ നിന്ന് ശരീരത്തിന് സംരക്ഷണം തരുന്നതെല്ലാം കൊഴുപ്പാണ്. അപ്പോൾ കൊഴുപ്പും 2 തരമുണ്ട്. നല്ല സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡും ഉണ്ട്, അൺസാച്ചുറേറ്റഡും ഉണ്ട്. അപ്പോൾ എപ്പോഴും നമുക്ക് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ആണ് നമുക്ക് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ അത് ഏതിലൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ സൂര്യകാന്തി എണ്ണ, സോയാബീൻ എണ്ണ, കടുകെണ്ണ, ഒലിവ് ഓയിൽ, തവിടെണ്ണ, ഇതിലൊക്കെ കിട്ടും. ഇത് കൂടാതെ നമുക്ക് മീനുകളിലൊക്കെ കാണുന്നത് ഒമേഗ 3 എന്ന് പറയുന്നത്, അതും നമ്മുടെ ശരീരത്തിനും ഹൃദയത്തിനും സ്കിന്നിനും എല്ലാം ഏറ്റവും നല്ലതാണ്. അതുകൂടാതെ നമ്മുടെ ബദാമിനകത്ത് കാണും, വാൾനട്ട് എന്ന് പറയുന്നതിനകത്ത് കാണും. ഇതെല്ലാമാണ് നമുക്ക് നല്ല കൊഴുപ്പ് കിട്ടുന്നത്. സാച്ചുറേറ്റഡ് അത്ര നല്ലതല്ല എങ്കിലും നമുക്ക് വളരെ ചെറിയ രീതിയിൽ ഉപയോഗിക്കാം. അതായത് ബട്ടർ, നെയ്യ്, വെളിച്ചെണ്ണയൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റ് വരുന്നത് ഒരുപാട് ഉപയോഗിക്കേണ്ട, ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതി. 1 ഗ്രാം ഫാറ്റ് എന്ന് പറഞ്ഞാൽ 9 കിലോ കലോറി ഊർജ്ജമാണ് നമുക്ക് തരുന്നത്. അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് എണ്ണയുടെ ഉപയോഗം വളരെ കുറച്ച്, ഒരു ദിവസം നമുക്കൊരു 5 ഗ്രാമിൽ താഴെ മതി 3 നേരവും കൂടെ. അപ്പോൾ ഒരുപാട് നെയ്യും വെണ്ണയൊക്കെ എടുക്കുമ്പം ഒരു ദിവസത്തെ ആവശ്യത്തിൽ കൂടുതലാണെങ്കിൽ അത് കൊളസ്ട്രോളായിട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അപ്പം ഫാറ്റ്സ് അല്ലെങ്കിൽ ലിപ്പിഡ് കൊഴുപ്പ് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇതിനേക്കാൾ അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് വെള്ളം. ഒരു ദിവസം നമ്മുടെ ശരീരത്തിൻ്റെ താപം നിലനിർത്തുന്നതിനും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ശരീരത്തിലെ വേസ്റ്റ് എല്ലാം കളയുന്നതിനും എല്ലാം നമുക്ക് വെള്ളം ഏറ്റവും അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം മിനിമം ഒരു 12 ഗ്ലാസ് വെള്ളമെങ്കിലും നമ്മൾ കുടിച്ചിരിക്കണം. അത് വെള്ളമായിട്ട് തന്നെ വേണമെന്നില്ല, വെള്ളമോ ഫ്രൂട്ട് ജ്യൂസോ അല്ലെങ്കിൽ ഒരുപാട് ജലാംശമുള്ള പഴങ്ങളോ പച്ചക്കറികളോ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പം ഈ കാര്യം കുടിക്കുമ്പം നല്ല ശുദ്ധമായ വെള്ളമായിരിക്കണം. വെള്ളം കുടിക്കുന്നതിന് കറക്റ്റ് ഒരു സ്കൂളിലൊക്കെ ഇപ്പം കൃത്യമായിട്ട് വെള്ളം കുടിക്കുന്നതിനൊരു ഇൻ്റർവെൽ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ബെല്ലടിക്കും. കാര്യം കുട്ടികൾ വെള്ളം കുടിക്കാൻ മറന്നു പോകുന്നതുകൊണ്ട്. അപ്പം വെള്ളത്തിന് അത്ര ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പ്രാധാന്യം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അടുത്തത് വരുന്നത് വിറ്റമിൻസ് ആണ്. വിറ്റമിൻസ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും ആവശ്യമാണ്. അത് നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിൽ നിന്നും പഴങ്ങളിൽ നിന്നും നമുക്ക് കിട്ടും വിറ്റമിൻസും മിനറൽസും. അപ്പോൾ വിറ്റമിൻസും 2 തരമുണ്ട്, ജലത്തിൽ ലയിക്കുന്നതുമുണ്ട്, കൊഴുപ്പിൽ ലയിക്കുന്നതുമുണ്ട്. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്നത് വിറ്റമിൻ എയും ഡി, ഇ, കെ ആണ്. മറ്റ് വെള്ളത്തിൽ ലയിക്കുന്നത് സി വിറ്റമിനും എല്ലാ ബി വിറ്റമിൻസുമാണ്. അപ്പോൾ ഈ വിറ്റമിൻസും എല്ലാം നമുക്ക് എല്ലാ നേരത്തെയും ഫുഡിൽ ആവശ്യത്തിന് കിട്ടണമെങ്കിൽ നമ്മൾ ശരിയായിട്ട് പഴങ്ങളും പച്ചക്കറികളും കഴിക്കണം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കിട്ടുന്നതാണ് മിനറൽസ്. ഇത് നമുക്ക് പഴങ്ങളിൽ നിന്നും പച്ചക്കറിയിൽ നിന്നും തന്നെ കിട്ടും. അപ്പം അതും 2 തരമുണ്ട്, കൂടുതൽ വേണ്ടതുമുണ്ട്, കുറച്ച് വേണ്ടതുമുണ്ട്. കൂടുതൽ വേണ്ടതാണ് നമുക്ക് കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം, ക്ലോറൈഡ്, സൾഫർ, ഇതെല്ലാം നമുക്ക് കൂടുതലായിട്ട് വേണ്ട മിനറലുകളാണ്. കുറച്ച് വേണ്ടതാണ് അയൺ, മാംഗനീസ്, കോപ്പർ, അയഡിൻ, സിങ്ക്, കൊബാൾട്ട്, ഫ്ലൂറൈഡ്, സെലീനിയം, മോളിബ്ഡിനം. ഇത് കുറച്ച് അളവിലേ ഉള്ളെങ്കിൽ ശരിയായി കിട്ടിയില്ലെങ്കിൽ നമുക്ക്
അപ്പോൾ അയണിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി വന്നാൽ നമുക്ക് വിളർച്ചയൊക്കെ വരും. അതുപോലെ അയഡിനൊക്കെ ഉപ്പൊക്കെ നമ്മൾ അയഡിനൊക്കെ ചേർത്ത ഉപ്പല്ലെങ്കിൽ നമുക്ക് പിന്നെ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ കുറച്ച് ചെറിയ അളവിലാണെങ്കിലും നമുക്ക് ഈ വിറ്റമിൻസും മിനറൽസും എല്ലാം നമുക്ക് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുന്ന, അല്ലെങ്കിൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതിലൂടെ ലഭിക്കും. ഇപ്പം ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റിനെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഇനി ഓരോ ന്യൂട്രിയൻസും അതായത് ഓരോന്നിൻ്റെ അളവ് എത്ര വേണം, ഓരോന്നിൻ്റെ കുറവ് കൊണ്ട് എന്തെല്ലാം ഉണ്ടാവും, ഓരോന്നിൻ്റെ ഉറവിടം എന്തൊക്കെ കഴിച്ചാൽ നമുക്കത് കിട്ടും, അതിൻ്റെ കൂടുതലായാലുള്ള ബുദ്ധിമുട്ട് എന്താണ്, ഇതിനെക്കുറിച്ചെല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.